Hello guys, welcome to my YouTube channel. It's me Aparna. അപ്പോൾ ഞാനൊരു ഹോൾ വീഡിയോ ആയിട്ടാണ് ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും അറിയണ്ടാവും ഇപ്പോൾ പർപ്പിളൊക്കെ ഭയങ്കര സെയിൽ നടക്കുകയാണ്. അപ്പോൾ ഞാനും കുറച്ച് പ്രൊഡക്ട്സ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പ്രൊഡക്ട്സുകളൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. ഒട്ടുമിക്ക പ്രൊഡക്ട്സിന് തന്നെ നല്ല ഓഫേഴ്സ് ഇപ്പോൾ പർപ്പിളിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ഓർഡർ ചെയ്ത് എനിക്ക് പാക്കേജ് എത്തിയിട്ടുണ്ട്. ഞാൻ ഇതുവരെ ഓപ്പൺ ചെയ്ത് നോക്കിയിട്ടില്ല. ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ഓപ്പൺ ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ നമുക്കിത് ഓപ്പൺ ചെയ്താലോ? അപ്പോൾ ഞാനത് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടാണ് കേട്ടോ അവരത് പാക്ക് ചെയ്ത് തന്നേക്കുന്നത്. കാരണം ഓരോന്ന് പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോ അലവലത്തി സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ കണ്ടോ, ഇങ്ങനെ ബബിൾ റാപ്പ് ചെയ്തിട്ടാണ് എല്ലാ പ്രൊഡക്ട്സും ഉള്ളത്. അപ്പോൾ നമുക്ക് ഓരോരോ പ്രൊഡക്ട്സ് ആയിട്ട് നോക്കാം. അപ്പോൾ ഞാൻ കൂടുതൽ nybaeയുടെ പ്രൊഡക്ട്സ് ആയിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം nybaeക്ക് കുറേ ഓഫേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇപ്പോൾ nybaeയുടെ പ്രൊഡക്ട്സ് ഒന്നും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. അപ്പോൾ ഞാൻ അതൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഫസ്റ്റ് ആയിട്ട് തന്നെ ഞാൻ ഈ nybaeയുടെ ഒരു ലിക്വിഡ് ഫൗണ്ടേഷൻ ആണ് മേടിച്ചിട്ടുള്ളത്. ഇതിന് 239 റുപ്പീസാണ് കേട്ടോ വരുന്നത്. പക്ഷെ എനിക്കിത് നല്ല ഓഫറിലാണ് കിട്ടിയത്. ഇപ്പോൾ ഭയങ്കര വൈറലായിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണിത്. കൊറിയൻ മേക്കപ്പ് ലുക്കൊക്കെ ചെയ്യാൻ പറ്റിയത്. അപ്പോൾ ഞാൻ അങ്ങനെയൊക്കെ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഇനി വരുന്ന വീഡിയോസിൽ കാണാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ആയിട്ട് ഞാൻ മേടിച്ചത് ഈ ഫൗണ്ടേഷനാണ്. അപ്പോൾ എനിക്ക് അതിൻ്റെ കൂടെ nybaeയുടെ തന്നെ ഒരു ബ്ലഷ് ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനത് മേടിക്കണം എന്ന് വിചാരിച്ചിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് തന്നെയായിരുന്നു. അപ്പോൾ എനിക്കിത് അതിൻ്റെ കൂടെ ഫ്രീ ആയിട്ട് കിട്ടി. ഇതിൻ്റെ ഷെയ്ഡ് വരുന്നത് ചിർപ്പി പീച്ച് 04 എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷെയ്ഡാണ്. നല്ല ഷെയ്ഡായിട്ട് തന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. ഇത് നമുക്ക് ലിപ്പ് ആൻഡ് ചീക്ക് ടിൻ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇതിനൊരു ക്രീമി കൺസിസ്റ്റൻസിയാണ് വരുന്നത്. ഇത് നമുക്ക് കൊറിയൻ മേക്കപ്പ് ലുക്ക് ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റ് ആണ് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് 169 റുപ്പീസാണ്. പക്ഷെ എനിക്ക് അത് ഒരു മറ്റേ ഫൗണ്ടേഷന്റെ കൂടെ ഫ്രീ ആയിട്ട് കിട്ടിയതാണ് കേട്ടോ. അടുത്തതായിട്ട് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് ഒരു കൺസീലർ ആണ്. അത് nybaeയുടെ തന്നെ കൺസീലർ ആയിരുന്നു കേട്ടോ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് സ്പോട്ട്ലെസ് കൺസീലർ ആണ് nybaeയുടെ. ഇത് ഷെയ്ഡ് വരുന്നത് പീനട്ട് ബട്ടർ പ്രെറ്റ്സൽ 9 എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ ഇത് വരുന്നത്. ഇത് ഫെയർ സ്കിന്നിന് പറ്റിയതാണ്. ഒരു റെഡ് അണ്ടർടോണിൽ വരുന്ന ഒരു കൺസീലർ ആണ് കേട്ടോ ഇത്. ഇത് ഭയങ്കര ലോങ് ലാസ്റ്റിംഗ് ആണെന്നൊക്കെയാണ് ഇതിൽ പറയുന്നത്. ഇതിന് 125 റുപ്പീസാണ് വരുന്നത് കേട്ടോ. പക്ഷെ ഇതൊക്കെ ഇപ്പോൾ ഭയങ്കര ഓഫേഴ്സിലാണ് പർപ്പിളിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അത് ഡെയിലി ഓഫേഴ്സ് മാറുന്നുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ എനിക്ക് nybaeയുടെ തന്നെ ഒരു സ്ട്രോക്ക് ക്രീം ഫ്രീ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കൺസീലർ മേടിച്ചപ്പോൾ അതിൻ്റെ കൂടെ എനിക്ക് ഒരു സ്ട്രോക്ക് ക്രീം ഫ്രീ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇതും ഞാൻ മേടിക്കണം എന്ന് വിചാരിച്ചിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് തന്നെയായിരുന്നു. ഇതും ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലൊക്കെ ഭയങ്കര വൈറലായിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. നമുക്ക് പല പല രീതിയിലും ഉപയോഗിക്കാൻ പറ്റും. അതൊക്കെ ഞാൻ ഇനി വരുന്ന വീഡിയോസിൽ കാണിക്കുന്നതായിരിക്കും. ഞാനിതൊരു ഗോൾഡ് ഷെയ്ഡിലുള്ളതാണ്. ഇതിന്റെ പല ഷെയ്ഡ്സും അവൈലബിൾ ആണ്. ഞാൻ ഇതിന്റെ ഗോൾഡ് ഷെയ്ഡിലുള്ളതാണ് മേടിച്ചിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 150 റുപ്പീസാണ്. ഒറിജിനൽ പ്രൈസ് വന്നത് 269 റുപ്പീസാണ്. ഇപ്പോൾ ഓഫർ ഉള്ളത് കൊണ്ട് ഇതിന് 150 റുപ്പീസിനാണ് ഉള്ളത്. ഇതില് ഈ സ്ട്രോക്ക് ക്രീം എന്ന് പറയുന്നത് പ്രൈമർ പ്ലസ് ഹൈലൈറ്റർ പ്ലസ് മോയ്സ്ചറൈസർ ആണ്. ഇതും നമുക്ക് കൊറിയൻ സ്കിൻ ഒക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പൊ അതാണ് അടുത്ത പ്രൊഡക്റ്റ്. ഈ അടുത്തതായിട്ട് ഞാൻ ഓർഡർ ചെയ്തത് nybaeയുടെ തന്നെ ഒരു കോമ്പാക്ട് പൗഡർ ആണ്. ഇതാണ് കേട്ടോ കോമ്പാക്ട് പൗഡർ. അപ്പോ അതിന് റേറ്റ് വരുന്നത് ഇതിനും 229 റുപ്പീസാണ് ഒറിജിനൽ പ്രൈസ് വരുന്നത്. എനിക്ക് 127 റുപ്പീസിനാണ് കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇതിന്റെ കളർ വരുന്നത് പെയിൽ ഐവറി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കളറാണ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതൊരു മാറ്റ് ഫിനിഷ് ആയിട്ടുള്ള കോമ്പാക്ട് പൗഡർ ആണ്. ഇത് ഭയങ്കര ലോങ് ലാസ്റ്റിംഗ് ആണ് കേട്ടോ. അപ്പൊ അതായിരുന്നു ഞാൻ അടുത്തതായിട്ട് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ എനിക്ക് അതിന്റെ കൂടെ ഒരു nybaeയുടെ തന്നെ ഒരു മസ്കാരയും ഫ്രീ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇത് nybaeയുടെ വോള്യൂമൈസിങ് മസ്കാരയാണ് കേട്ടോ. ഇതാണ് എനിക്ക് കോമ്പാക്ട് പൗഡറിന്റെ കൂടെ ഫ്രീ കിട്ടിയിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് വരുന്നത് എനിക്ക് ഫ്രീ കിട്ടിയതാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 229 റുപ്പീസാണ്.
അതിന് ഇപ്പോൾ ഓഫറിന്റെ പ്രൈസ് ഉള്ളത് 166 റുപ്പീസ് ആണ് കേട്ടോ. ഇത് സ്മഡ്ജ് പ്രൂഫ് ആണ്, ഭയങ്കര ഇന്റൻസ് ആയിട്ടുള്ള ബ്ലാക്ക് കളറാണ് ഈ മസ്കാര തരുന്നത്. ഭയങ്കര തിക്ക് ലാഷസ് നമുക്ക് തരും. ഇത് നമുക്ക് യൂസ് ചെയ്യുമ്പോൾ ഭയങ്കര തിക്കായിട്ടുള്ള ഒരു ലാഷ് പോലെ നമുക്ക് തോന്നും. ഇത് വാട്ടർ പ്രൂഫ് ആയിട്ടുള്ള ഒരു മസ്കാരയാണ് കേട്ടോ. അപ്പൊ ഇതാണ് ഞാൻ അടുത്തതായിട്ട് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി അടുത്തതായിട്ട് ഞാൻ സ്ട്രീക്സിന്റെ ഒരു ഹെയർ സിറാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് ഞാൻ നല്ല ബബിൾ പാക്കേജ് ഒക്കെ ചെയ്തിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമുക്ക് തുറന്ന് നോക്കാം. അപ്പൊ ഇതാണ് കേട്ടോ സ്ട്രീക്സിന്റെ ഹെയർ സിറം. അപ്പോൾ ഇത് നമുക്ക് യൂസ് ചെയ്യുമ്പോൾ ഭയങ്കര ഫ്രിഷ് ആയിട്ടുള്ള ഹെയർ ഒക്കെ ആണെന്നുവെച്ചെങ്കിൽ ഭയങ്കര സ്മൂത്ത് ആവും. നമുക്ക് ഒരു മാനേജ് ചെയ്യാൻ പറ്റുന്ന ഹെയർ ആയിട്ട് വരും കേട്ടോ. കാണുമ്പോൾ തന്നെ കുറച്ച് നല്ല ഭംഗിയായിട്ട് കിടക്കും. അതിനു വേണ്ടിയാണ് ഈ ഹെയർ സിറം യൂസ് ചെയ്യുന്നത്. ഞാൻ ഇതുവരെ ഈ സ്ട്രീക്സിന്റെ ഹെയർ സിറം യൂസ് ചെയ്തിട്ടില്ല. ഞാൻ ലോറേന്റെ ഹെയർ സിറം ആയിരുന്നു ഇത്രകാലം യൂസ് ചെയ്യുന്നുണ്ടായിരുന്നേ. അപ്പൊ ഞാൻ അത് യൂസ് ചെയ്തിന്റെ റിവ്യൂസ് ഒക്കെ ഞാൻ അടുത്ത വീഡിയോസിൽ പറയുന്നതായിരിക്കും കേട്ടോ. ഇത് ഇങ്ങനെ ഒരു പമ്പ് ഒക്കെ വന്നിട്ടുണ്ട്, നമുക്ക് യൂസ് ചെയ്യാനൊക്കെ എളുപ്പമായിരിക്കും. അപ്പൊ ഇതാണ് അടുത്ത പ്രൊഡക്റ്റ്. ഇനി അടുത്ത പ്രൊഡക്റ്റ് വന്നിട്ട് ഗാർണിയറിന്റെ ഒരു സിറാണ്, ഒരു വൈറ്റമിൻ സി സിറം ജെല്ലാണ് അടുത്ത പ്രൊഡക്റ്റ്. ഇതെനിക്ക് ഇത്രയും പ്രൊഡക്ട്സ് മേടിച്ചപ്പോൾ അതിന്റെ കൂടെ ഫ്രീ ആയിട്ട് കിട്ടിയ ഒരു പ്രൊഡക്റ്റ് ആണ്. ഇതില് വൈറ്റമിൻ സി പ്ലസ് ലെമൺ ആണുള്ളത്. ഇതൊരു ഇൻസ്റ്റന്റ് ബ്രൈറ്റ് സ്കിന്നിന് വേണ്ടി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇതും ഞാൻ യൂസ് ചെയ്തിട്ട് ഇതിന്റെ റിവ്യൂ ഒക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. അപ്പൊ ഞാൻ ഇത്രയും പ്രൊഡക്ട്സ് ആയിരുന്നു പർപ്പിളിൽ നിന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഈ പ്രൊഡക്ട്സ് ഒക്കെ വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പർപ്പിളിൽ കയറി ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പൊ ഞാൻ ഈ പ്രൊഡക്ട്സിന്റെ കൂടുതൽ റിവ്യൂവും കാര്യങ്ങളും അതുപോലെ ഇത് ഉപയോഗിച്ചുള്ള കൂടുതൽ മേക്കപ്പ് ലുക്സ് ഒക്കെ ഞാൻ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെച്ചെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിന്റെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ കൊടുക്കാൻ മറക്കരുത്. എങ്കിൽ ഞാൻ ഫ്യൂച്ചറിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇനി നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബൈ.